നാം ദൈവമക്കളായി തീർന്ന മാമോദീസ തീയതി മറക്കരുത്. അറിയില്ലെങ്കിൽ മുതിർന്നവരോട് ചോദിക്കണം. ഫ്രാൻസിസ് പാപ്പ. ദൈവജനത്തിലെ അംഗങ്ങളെന്ന നിലയിൽ പിതാവിന്റെ പ്രിയപ്പെട്ട മക്കളായി നമ്മെ മാറ്റിയ മാമോദീസ ദിനം നാം മറക്കരുതെന്ന് ഫ്രാൻസിസ് പാപ്പ. ഇക്കഴിഞ്ഞ ഞായറാഴ്ച കർത്താവിന്റെ മാമോദീസ തിരുനാളിൽ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി നടത്തിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. മാമോദീസ നമ്മുടെ പുനർജന്മമാണെന്നും അത് ആഘോഷിക്കാനും കർത്താവിന് നന്ദി പറയാനുമായി ആ തീയതി ഓർത്തുവെക്കണമെന്നും പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു. നമ്മുടെ മാമോദീസ തീയതി നാം മറക്കരുത്. ഞാനിപ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാമോദീസ തീയതി ഏതാണ്? ചിലർക്കത് ഓർമ്മയില്ലായിരിക്കാം. നമ്മുടെ മാമോദീസ തീയതി ഓർക്കുക എന്നത് മനോഹരമായൊരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ പുനർജന്മമാണ്. യേശുവിനോടൊപ്പം നാം ദൈവമക്കളായ നിമിഷം നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോടോ അമ്മായിയോടോ മുത്തച്ഛനോടോ മുത്തശ്ശിയോടോ ചോദിക്കുക, ഞാൻ എപ്പോഴാണ് സ്നാനമേറ്റത്? ആഘോഷിക്കാനും കർത്താവിന് നന്ദി പറയാനുമായി ആ തീയതി ഓർത്തുവെക്കുക. തന്റെ സന്ദേശത്തിൽ പ്രാർത്ഥനയുടെ ആന്തരികാർത്ഥങ്ങളെക്കുറിച്ചും പാപ്പ വിവരിച്ചു. പ്രാർത്ഥന ഒരു മാന്ത്രിക ആചാരമോ മനഃപ്പാഠമാക്കിയ മന്ത്രങ്ങളുടെ ആവർത്തനമോ അല്ല എന്നും ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ പോലും അവിടുന്ന് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഗ്രഹിക്കാൻ കഴിയുന്നതിനു വേണ്ടി നമ്മിൽ പ്രവർത്തിക്കാൻ ദൈവത്തെ അനുവദിക്കുന്നതിനുള്ള വഴിയാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. മുന്നോട്ടു പോകാൻ കഴിയാത്ത പല സാഹചര്യങ്ങളിലും പ്രാർത്ഥന നമ്മെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും കാരണം അത് നമ്മെ ദൈവവുമായി ഒന്നിപ്പിക്കുകയും അവിടുന്നുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് നമ്മെ തുറക്കുകയും ചെയ്യുന്നുവെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ക്രിസ്ത്യൻ ടൈംസ്, കോട്ടയം.